ഇപ്പോൾ നമ്മളുള്ളത് തെപ്പക്കാടുള്ള ആന ക്യാമ്പിലാണ്. തമിഴ്നാട്ടിലെ മുതുമലൈ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമാണ് തെപ്പക്കാട് ആന ക്യാമ്പ്. ഇവിടുത്തെ കാഴ്ചകൾ വളരെ വ്യത്യസ്തമാണ്. 20ഓളം ആനകളെ നമുക്ക് ഈ ക്യാമ്പിൽ കാണാനാകും. ആനകളെ പരിപാലിക്കുന്നതും ആനകൾക്ക് തീറ്റ കൊടുക്കുന്നതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഒരുപാട് ആളുകൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ ഇവിടെ വരാറുണ്ട്. ദിവസത്തിൽ 2 നേരം മാത്രമാണ് ക്യാമ്പിലേക്ക് ടൂറിസ്റ്റുകളെ കടത്തിയുള്ളത്. രാവിലെ 8:30 മുതൽ 9 വരെയും വൈകിട്ട് 5:30 മുതൽ 6 വരെയും. ഈ സമയത്താണ് ഇവിടുത്തെ ആനകൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്നത്. ബാക്കി സമയങ്ങളിലെല്ലാം മിക്കവാറും ആനകളൊക്കെ കാടിൻ്റെ പല ഭാഗങ്ങളിലായി. ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ എല്ലാ ആനകളും ക്യാമ്പിലേക്ക് എത്തും. 30 രൂപയാണ് ഒരാൾക്ക് ക്യാമ്പിലേക്കുള്ള എൻട്രി. നാട്ടിലേക്ക് ഇറങ്ങുന്ന കാട്ടാനകളെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റിയിടാനും നിരന്തരം മനുഷ്യർക്ക് ഭീഷണിയാവുന്ന ആനകളെ പിടികൂടി മെരുക്കിയെടുക്കുന്നതിനും വേണ്ടിയാണ് ക്യാമ്പിലുള്ള ആനകളെ ഉപയോഗിക്കുന്നത്. അതിനുള്ള പരിശീലനങ്ങളാണ് തെപ്പക്കാട് ആന ക്യാമ്പിലെ ആനകൾക്ക് കൊടുക്കുന്നത്. ഇന്ത്യയിലെ തന്നെ മികച്ച താപ്പാനകൾ ഈ ക്യാമ്പിലുണ്ട്. പല പ്രായത്തിലുള്ള ചെറുതും വലുതുമായ കൊമ്പനാനകളെയും പിടിയാനകളെയും ഇവിടെ കാണാം. ഭക്ഷണത്തിന് സമയമാകുമ്പോൾ എല്ലാ ആനകളും അവരുടെ സ്ഥലത്ത് കൃത്യമായി എത്തിച്ചേരും. ചുറ്റും കാടായതിനാൽ ആനകളെ കൂടാതെ ഒരുപാട് മയിലുകളും കാട്ടുപന്നികളും കുരങ്ങന്മാരും ഈ ക്യാമ്പിലെ സ്ഥിരം കാഴ്ചയാണ്. ഇവിടെയാണ് ആനകൾക്കുള്ള ഭക്ഷണങ്ങളെല്ലാം തയ്യാറാക്കി വെക്കുന്നത്. ഓരോ ആനയ്ക്കും അതിൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് അവരുടെ പേരിന് നേരെ ഭക്ഷണങ്ങൾ ക്രമീകരിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഈ ക്യാമ്പിലുള്ള ആനകളുടെയും അവരുടെ പാപ്പാന്മാരുടെയും ഫോട്ടോസാണ്.
മുതിര, റാഗി, ചോറ്, ഉപ്പ്, ശർക്കര, തേങ്ങ, കരിമ്പ് ഇതൊക്കെ ചേർന്നതാണ് ആനകൾക്കുള്ള ഭക്ഷണം. ഓരോ ആനയുടെയും പാപ്പാന്മാർ വന്ന് അവരുടെ ആനകൾക്കുള്ള തീറ്റയെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിക്കുഴച്ച് വലിയ ഉരുളകളാക്കിയാണ് ആനകൾക്ക് കൊടുക്കുന്നത്. എല്ലാ ആനകളും അവരുടെ ഭക്ഷണത്തിനായി തൻ്റെ പാപ്പാനെയും കാത്തു നിൽക്കലാണ്.